ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. प्रणाम माता जी। हरे कृष्ण प्रणाम। प्रणाम माता जी। हरे कृष्ण माता जी प्रणाम माता जी। हरे कृष्णा प्रणाम। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामह्यं ददाति स्वापदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुन् वैष्णवांश्च श्रीरूपं सागरजातं सगणरघुनाथान्वितं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगण ललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णकृष्णाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा श्री राधा गोविंद मंदिर इस्कॉन शॉर्ट भागवतम क्लासिലേക്ക് എല്ലാവർക്കും സ്വാഗതം। ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാദമൃതപ്രഭസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുക്താഃ നാരായണം നമസ്കൃത്യ നരം ചൈവ ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദ ഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ। ഹരേ കൃഷ്ണ മദേക ബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മത്സാഹ്യാമദാനന്ദ നമോസ്തുതേ। ശ്രീമദ് ഭാഗവതം की जय श्री प्रभुपाद की जय। श्रीमद् भागवतम स्कंदം 1 അധ്യായം 19 ശുഖ ആഗമനം ശ്ലോകം 3। ഓം നമോ ഭഗവതേ വാസുദേവായ അദ്യൈവ രാജ്യം ബലമൃദ്ധകോശം പ്രകോപിത ബ്രഹ്മ കുലാനലോമേ ദഹത്വ ഭദ്രസ്യ പുനർന മേ ഭൂത് പാപീയസീധി ദ്വിജദേവ ഗോഭ്യഃ। हरे कृष्णा। ओम नमो भगवते वासुदेवाय
ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്യൈവ രാജ്യം ബലമൃദ്ധകോശം രാജ്യം പ്രകോപിത ബ്രഹ്മകുലാനലോ മേ സഹത്വഭദ്രസ്യ പുനർനമേ ഭൂത് പാപീയതീർദ്വിജദേവ ഗോഭ്യഃ. ഹരേ കൃഷ്ണ. അദ്യ ഈ ദിവസം ഏവ അതേ രാജ്യം രാജ്യത്തെ ബലമൃത പ്രതാപവും സമ്പത്തും കോശം ഭണ്ഡാരം പ്രകോപിത കത്തിച്ചാമ്പലാകുക ബ്രഹ്മകുല ബ്രാഹ്മണകുലത്താൽ അനലഹ അഗ്നി മേധാഹു എന്നെ ദഹിപ്പിക്കട്ടെ അഭദ്രസ്യ അമംഗളം പുനഃ വീണ്ടും ന അല്ല മേ എന്നിൽ അഭൂത് സംഭവിക്കട്ടെ പാപീയസി പാപകരമായ അഥവാ അധർമ്മമായ ജീഹി ബുദ്ധി ദ്വിജ ബ്രാഹ്മണർ ദേവ പരമപുരുഷൻ ഗോപ്യഃ ഗോക്കളും ഭക്തി വേദാന്ത സംശ്ല പ്രഭാതിച്ചേ ഈശ്വര അവബോധത്തെയും ബ്രാഹ്മണീയ സംസ്കാരത്തെയും ഗോസംരക്ഷണത്തെയും അനാദരിക്കയാൽ ഞാൻ അപരിഷ്കൃതനും പാപിയുമാകുന്നു. ആകയാൽ എന്റെ രാജ്യവും പ്രതാപവും സമ്പത്തും എല്ലാം ആ ബ്രാഹ്മണന്റെ കോപത്തിന്റെ അഗ്നിയിൽ ഉടൻ തന്നെ വെന്ത് വെണ്ണീറാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തന്നിമിത്തം ഭാവിയിൽ ഞാൻ അങ്ങനെയുള്ള അശുഭങ്ങളായ ചിത്തഗതിയാൽ നയിക്കപ്പെടാതിരിക്കട്ടെ. അപ്പോ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് ശമീക മഹർഷിയുടെ കഴുത്തിൽ പാമ്പിനെ ഇട്ട് കഴിഞ്ഞ് തിരിച്ച് കൊട്ടാരത്തിൽ എത്തിയ വഴിക്ക് തന്നെ അദ്ദേഹത്തിന് വളരെ വലിയൊരു അപരാധമാണ് താൻ ചെയ്തതെന്ന് ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയാണ്. ഞാൻ എന്ത് വലിയ തെറ്റാണ് ചെയ്തത്, ഒരു ബ്രാഹ്മണനെയാണ് ഞാൻ നിന്ദിച്ചിരിക്കുന്നത്, ഇത് ഒരിക്കലും ടോളറബിൾ ആയിട്ടുള്ള ഒരു തെറ്റല്ല എന്ന് സ്വയം ചിന്തിക്കുകയാണ് രാജാവ്. അപ്പൊ രാജാവ് ചിന്തിക്കുന്നു എന്ത്, അതിന്റെ പാപം മുഴുവൻ എത്രയും പെട്ടെന്ന് എനിക്ക് തന്നെ ലഭിക്കട്ടെ, കാരണം മറ്റുള്ളവരാരും നമ്മൾ ചെയ്ത തെറ്റിന്റെ ഫലം അനുഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഒരു ഭക്തനായിട്ടുള്ള വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയാണ് ഈശ്വര അവബോധത്തെയും ബ്രാഹ്മണീയ സംസ്കാരത്തെയും ഗോസംരക്ഷണത്തെയും അനാദരിക്കുക. കാരണം ശമീക മഹർഷി തപസ് ചെയ്യായിരുന്നു അല്ലെ, ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം ഒരു ചത്ത പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ടത്. അപ്പൊ ഈശ്വര അവബോധത്തെ അപമാനിച്ചിരിക്കുന്നു, ബ്രാഹ്മണീയ സംസ്കാരത്തെ അപമാനിച്ചിരിക്കുന്നു, ഗോസംരക്ഷണത്തെയും അനാദരിക്കുക. അതായത് ബ്രാഹ്മണരെ അനാദരിക്കുക പറയുമ്പോൾ ഗോസംരക്ഷയും അനാദരിക്കുന്നു. ഞാൻ അപരിഷ്കൃതനും പാപിയുമാകുന്നു, അത്രയും വലിയൊരു അപരാധിയാണെന്ന് ചിന്തിക്കുകയാണ് പരീക്ഷിത് മഹാരാജാവ്. ആകയാൽ എന്റെ രാജ്യവും പ്രതാപവും സമ്പത്തും എല്ലാം ആ ബ്രാഹ്മണത്തിന്റെ കോപത്തിന്റെ അഗ്നിയിൽ ഉടൻ തന്നെ വെന്ത് വെണ്ണീറാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എന്റെ എല്ലാ സമ്പത്തും ഐശ്വര്യവും നശിച്ചു പോയിക്കോട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് രാജാവ്. ആ ബ്രാഹ്മണന്റെ കോപത്തിന്റെ അഗ്നിയിൽ ഉടൻ തന്നെ വെന്ത് വെണ്ണീറാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തന്നിമിത്തം ഭാവിയിൽ ഞാൻ അങ്ങനെയുള്ള അശുഭങ്ങളായ ചിത്തഗതിയാൽ നയിക്കപ്പെടാതിരിക്കട്ടെ. അപ്പോ ഇനിയും ഞാൻ അത്തരത്തിലുള്ള തെറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ എനിക്ക് അതികഠിനമായ ശിക്ഷ തന്നെ എനിക്ക് കിട്ടണം എന്നാണ് പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിക്കുന്നത്. ഈശ്വര അവബോധ ഭക്തി വേദാന്ത സംശ്ല പ്രഭാതിച്ചേ ഈശ്വര അവബോധത്തിലും ഗോസംരക്ഷണത്തിലും ബ്രാഹ്മണീയ സംസ്കാരത്തിലും അധിഷ്ഠിതമാണ് പുരോഗമനാത്മകമായ മാനവ സംസ്കാരം. നിശ്ചയമായും വ്യാപാരം, വാണിജ്യം, വ്യവസായം, കൃഷി തുടങ്ങിയ രാജ്യത്തിന്റെ എല്ലാ സാമ്പത്തിക പുരോഗതിയും പൂർണ്ണമായും മുകളിൽ പ്രസ്താവിച്ച തത്വങ്ങളുമായി ബന്ധപ്പെടുത്തി വേണം വിനിയോഗിക്കേണ്ടത്. അല്ലാത്ത പക്ഷം സാമ്പത്തിക പുരോഗതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അധപതനത്തിന്റെ പ്രഭവ കേന്ദ്രമാകുന്നു. ഇപ്പോ ഒരു രാജ്യത്തിന്റെ എല്ലാ സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഏതിനനുസരിച്ചാണ്? ഭക്തിയുത സേവനം, അതായത് ഒരു ഈശ്വര അവബോധത്തിലും ഗോസംരക്ഷണത്തിലും ബ്രാഹ്മണീയ സംസ്കാരത്തിലും അധിഷ്ഠിതമാണ് ഒരു രാജ്യത്തിന്റെ എല്ലാ സാമ്പത്തിക പുരോഗതിയും എന്നാണ് പറയുന്നത്. അതല്ലാത്ത പക്ഷം, അതായത് നമ്മൾ ഇപ്പൊ ഇതൊന്നും ഇല്ലാതെയാണ് നമ്മള് പുരോഗതി എന്ന് പറയുന്നത് അല്ലെ, അത് എന്താണ് ഇവിടെ പറയുന്നത്? അല്ലാത്ത പക്ഷം സാമ്പത്തിക പുരോഗതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അധപതനത്തിന്റെ പ്രഭവ കേന്ദ്രമായി തീരുന്നു. അപ്പോ നമ്മള് ഈ പറഞ്ഞ, അതായത് ഈശ്വരാവബോധം ഇല്ലാത്ത, അതുപോലെ ബ്രാഹ്മണനെയോ ഗോക്കളെയോ സംരക്ഷിക്കാത്ത ഒരു സമൂഹത്തില് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പുരോഗതി എന്ന് പറയുന്നത് അത് അധപതനത്തിലേക്കുള്ള വഴിയാണെന്നാണ് പറയുന്നത്. അതൊരിക്കലും യഥാർത്ഥത്തിലുള്ള പുരോഗതി അല്ല. ഇന്ന് നമ്മൾ ഈ കാണുന്ന പുരോഗതിയുടെ പിന്നിലൊക്കെ അധപതനമാണ്. കാരണം ഒരിക്കലും ഒരു സംസ്കാരം ഇല്ലാത്ത ഒരു ജനതയാണ് അല്ലെ, ഈശ്വരാവബോധം ഇല്ലാത്ത ജനതയാണ് ഡെവലപ്പ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സ്വന്തം കഴിവിന്റെ പേരില് അല്ലെങ്കിൽ സയൻസിന്റെ പേരിലൊക്കെ
അഭിമാനിക്കുന്നവരാണ്. പക്ഷെ അതൊക്കെ എന്താണ്, എത്രയും പെട്ടെന്ന് നശിച്ചു പോകുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ശാശ്വതമായിട്ടുള്ള ഒരു പുരോഗതി അല്ല അതൊന്നും തന്നെ. ഗോസംരക്ഷണം ബ്രാഹ്മണീയ സംസ്കാരത്തെ ഊട്ടി വളർത്തുന്നതിനെ അർത്ഥമാക്കുന്നു. അപ്പൊ അതുകൊണ്ടാണത് ഇന്റർലിങ്ക്ഡ് ആയിട്ടിരിക്കുന്നത്. അതായത് ഗോസംരക്ഷണം ബ്രാഹ്മണീയ സംസ്കാരത്തെ ഊട്ടി വളർത്തുന്നതിനെ അർത്ഥമാക്കുന്നു. ഇത് ഈശ്വരാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ ഇത് മൂന്നും എന്താണ്, ഇന്റർലിങ്ക്ഡ് ആയിട്ടാണ് വരുന്നത്. ഗോസംരക്ഷണം ബ്രാഹ്മണീയ സംസ്കാരത്തെ ഊട്ടി വളർത്താൻ ഉപയോഗിക്കുന്നു. പിന്നെ അത് ഈശ്വരാവബോധത്തിലേക്ക്, ഈ ഗോസംരക്ഷണവും ബ്രാഹ്മണീയ സംസ്കാരവും ഡെവലപ്പ് ചെയ്യുമ്പോൾ അത് ഈശ്വരാവബോധത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. അപ്രകാരം മാനവ സംസ്കാരത്തിന്റെ പരിപൂർണത പ്രാപ്തമാകുന്നു. ജീവിതത്തിന്റെ ഉന്നത മൂല്യങ്ങളെ വധിക്കുകയാണ് കലിയുഗത്തിന്റെ മുഖ്യ ഉദ്ദേശ്യം. പരീക്ഷിത് മഹാരാജാവ് കലിസത്വത്തിന്റെ ലോക ആധിപത്യത്തെ കാർക്കശ്യമായി ചെറുത്തുവെങ്കിലും അനുകൂലമായ സന്ദർഭത്തിൽ കലിയുഗത്തിന്റെ സ്വാധീന ശക്തി പ്രബലമായി തീരും. അങ്ങനെ പരീക്ഷത്തിനെ പോലെ നിശ്ചയദാർഢ്യമുള്ള മഹാരാജാവ് പോലും വിശപ്പ്, ദാഹം എന്നിവയുടെ അന്തസാര വിഹീനമായ പ്രകോപനത്താൽ ബ്രാഹ്മണീയ സംസ്കാരത്തെ അവഗണിക്കാൻ അഥവാ അനാദരിക്കാൻ പ്രേരിതനായി തീർന്നു. അവിചാരിതമായ ഈ സംഭവത്തിൽ പരീക്ഷിത് മഹാരാജാവ് അനുതപിക്കുകയും ബ്രാഹ്മണീയ സംസ്കാരം തുടങ്ങിയവയുടെ സംരക്ഷണത്തിൽ നിരതനാകാത്തതിനാൽ തന്റെ രാജ്യം, സമ്പത്ത്, പ്രതാപം, ഐശ്വര്യം എന്നിവയെല്ലാം കത്തിച്ചാമ്പലാകാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അപ്പോ ചെറിയ ഒരു സിറ്റുവേഷൻ, ആ ഒരു സമയത്ത് കലി അദ്ദേഹത്തെ ബാധിച്ചു എന്നാണ് പറയുന്നത്. പരീക്ഷിത് മഹാരാജാവിനെ പോലും ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ബ്രാഹ്മണ സംസ്കാരത്തെ എന്താണ് പറയുക, നിന്ദിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ നിന്ദിക്കാനുള്ളൊരു ഒരു സാഹചര്യം, അനാദരിക്കുക എന്നുള്ളൊരു സാഹചര്യം അദ്ദേഹത്തിന് വന്നു പോയത് ആ ഒരു കലി അദ്ദേഹത്തെ ആ ഒരു സമയത്ത് ടച്ച് ചെയ്തത് കൊണ്ട് തന്നെയാണെന്ന് പറയുന്നു. അപ്പോ അതിനുള്ളൊരു ശിക്ഷയായിട്ട് അദ്ദേഹം സ്വയം അനുതപിക്കുന്നു. ഞാൻ തെറ്റ് ചെയ്തു, അതുകൊണ്ട് എനിക്ക് ശിക്ഷയായിട്ട് എന്താ അദ്ദേഹം പറഞ്ഞു, തന്റെ എല്ലാ സമ്പത്തും ഐശ്വര്യവും രാജ്യവും ഒക്കെ നഷ്ടപ്പെട്ടു പോയിക്കോട്ടെ, അങ്ങനെയെങ്കിലും ഞാൻ ഇനിയും ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ആവർത്തിക്കാതിരിക്കട്ടെ എന്നാണ് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്. ബ്രാഹ്മണീയ സംസ്കാരം, ഈശ്വര അവബോധം, ഗോസംരക്ഷണം എന്നിവയ്ക്ക് സമ്പത്തും ശക്തിയും നിയുക്തമാക്കാത്ത പക്ഷം രാജ്യവും ഭവനവും നിശ്ചയമായും ദൈവത്താൽ ശിക്ഷിക്കപ്പെടും. നാം ലോകത്ത് ഐശ്വര്യവും സമാധാനവും കാക്ഷിക്കുന്ന പക്ഷം ഈ ശ്ലോകത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളേണ്ടതാണ്. ആത്മീയ ശുദ്ധീകരണത്തിനായി ബ്രാഹ്മണീയ സംസ്കാരത്തിന് കാരണത്വമായവരുടെയും ആത്മസാക്ഷാത്കാരത്തിനായി ഈശ്വര അവബോധത്തിന് കാരണത്വമായവരുടെയും സർവ സദാചാര മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന സമഗ്രമായ സഭ്യത നിലനിർത്തുവാനായി ശ്രേഷ്ഠമായ ഭക്ഷണവും യഥേഷ്ടം പാലും ലഭിക്കാനായി ഗോസംരക്ഷണത്തിന് കാരണത്വമായവയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി ഓരോ രാജ്യവും ഓരോ ഭവനവും തീർച്ചയായും പ്രയത്നിക്കണം. അപ്പോൾ ഇവിടെ ശ്രീപ്രഭാതം നമ്മളോട് പറയാണ്, നമ്മൾ നമ്മുടെ രാജ്യം ഡെവലപ്പ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങൾ, അതായത് ബ്രാഹ്മണീയ സംസ്കാരം, ഈശ്വര അവബോധം, ഗോസംരക്ഷണം, ഇതൊക്കെ ഉറപ്പുവരുത്തിയാൽ മാത്രമേ നമുക്ക് ഒരു ഡെവലപ്മെന്റ് ഉള്ളത് സാധ്യമാവുള്ളൂ എന്നാണ് പറയുന്നത്. നമോ ഭഗവതേ വാസുദേവായ സചിന്തയൻ നിത്തമതാശൃണോദ്യഥാ സുതോക്തോ നിരുദിസ്ത ചക്ഷകാഖ്യഃ സസാധു മേനേന ചിരേണ തക്ഷകാനലം പ്രസക്തസ്യ വിരക്തി കാരണം. നമോ ഭഗവതേ വാസുദേവായ സചിന്തയൻ നിത്തമതാശൃണോദ്യഥാ മുനേ സുതോക്തോ നിരുദിസ്തക്ഷകാഖ്യഃ സസാധു മേനേന ചിരേണ തക്ഷകാ അനലം പ്രസക്തസ്യ വിരക്തി കാരണം. ഹരേ കൃഷ്ണ. അദ്ദേഹം രാജാവ് ചിന്തിച്ച് ഇത്തം ഇതുപോലെ, അഥ ഇപ്പോൾ, അശ്നോദ് ശ്രവിച്ചു, യഥാ പോലെ, മുനേഹെ ഋഷിയുടെ, സുത ഉക്തഃ പുത്രനാൽ ഉച്ചരിക്കപ്പെട്ട, നിരുതി മൃത്യു തക്ഷക ആഖ്യഃ തക്ഷകനുമായി ബന്ധപ്പെടുത്തി, സ അദ്ദേഹം രാജാവ്, സാധു നന്മ വരുത്തുന്നതും ശ്രേഷ്ഠവുമായ, മേനെ സ്വീകരിച്ചു, ന ഇല്ല, ചിരേണ ദീർഘകാലം, തക്ഷക തക്ഷകൻ എന്ന സർപ്പം, അനലം അഗ്നി, പ്രസക്തസ്യ വളരെയധികം അനുബന്ധിതനായവൻ, വിരക്തി കാരണം വർത്തനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രപാദിച്ച്. അവിധം പശ്ചാത്തപിക്കവേ ബ്രാഹ്മണ ബാലന്റെ ഋഷിപുത്രന്റെ ശാപവാക്കുകളാൽ തനിക്ക് ആസന്നമായ മൃത്യുവിനെ കുറിച്ചുള്ള വൃത്താന്തം
രാജാവ് ശ്രവിച്ചു. ലൗകിക വിഷയങ്ങൾ വിരക്തിക്ക് കാരണമായേക്കാവുന്ന ഇതിനെ ശാപത്തെ രാജാവ് ഒരു ശുഭവാർത്തയായി സ്വീകരിച്ചു. അപ്പോ എനിക്ക് വളരെ കഠിനമായ ശിക്ഷ തന്നെ കിട്ടിക്കോട്ടെ എന്ന് ആഗ്രഹിച്ച രാജാവാണ് പരീക്ഷിത് മഹാരാജാവ്. അദ്ദേഹം എന്ത് കേൾക്കുകയാണപ്പോ? അവിധം പശ്ചാത്തപിക്കവേ ബ്രാഹ്മണ ബാലന്റെ ശാപവാക്കുകളാൽ തനിക്ക് ആസന്നമായ മൃത്യുവിനെ കുറിച്ചുള്ള വൃത്താന്തം രാജാവ് ശ്രവിച്ചു. അത് തന്നെ മാത്രം ബാധിക്കുന്നതാണ് അല്ലെ മൃത്യു എന്ന് പറയുന്നത്, മറ്റാരെയും ബാധിക്കാത്തതാണ്. അപ്പൊ തനിക്ക് അങ്ങനെ ഒരു ശാപം മുനികുമാരൻ തന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി രാജാവ്. ലൗകിക വിഷയങ്ങളിൽ വിരക്തിക്ക് കാരണമായേക്കാവുന്ന ഇതിനെ, അതായത് ശാപത്തെ രാജാവ് ഒരു ശുഭവാർത്തയായി സ്വീകരിച്ചു. അപ്പൊ ഈ ലൗകികമായ എല്ലാറ്റിൽ നിന്നും വിടുതൽ നേടാൻ തനിക്ക് ഇതിനൊരു അവസരം കിട്ടുകയാണെന്ന് തിരിച്ചറിഞ്ഞ രാജാവ് അത് ഏറ്റവും നല്ല വാർത്തയായിട്ടാണ് സ്വീകരിച്ചത്. ഒരിക്കലും ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം പരിഭ്രാന്തനായി നെട്ടോട്ടം ഓടിയില്ല അല്ലെ. ഈ കാര്യം തന്നെയാണ് നേരത്തെ ആര് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? സൂത ഗോസ്വാമി അല്ലെ. അദ്ദേഹത്തിന്റെ മരണം വന്നപ്പോ അദ്ദേഹം അതിനെ വളരെ മനോഹരമായിട്ട് അഭിമുഖീകരിച്ചു. ഒരു ഭയവും ഇല്ലാതെ അദ്ദേഹം അഭിമുഖീകരിച്ചു എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ ഒരു കാര്യത്തിലേക്കാണ് ഇപ്പോ ആ കുട്ടിയുടെ ശാപം എങ്ങനെയാണ് രാജാവ് ആക്സെപ്റ്റ് ചെയ്തത് എന്ന് ഇവിടെ കാണിച്ചു തരുന്നത്. ഭഗവതം ഇസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് യഥാർത്ഥ സന്തോഷം ആത്മീയ അസ്തിത്വത്തിലൂടെ അല്ലെങ്കിൽ ജനിമൃതി ആവർത്തന ചക്രങ്ങൾക്ക് വിരാമം ഇടുന്നതിലൂടെയാണ് പ്രാപ്തമാകുന്നത്. ജനിമൃതി ആവർത്തന ചക്രങ്ങൾക്ക് വിരാമം ഇടാൻ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോകുന്നതിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഭൗതിക ലോകത്തിൽ ബ്രഹ്മലോകം പോലുള്ള അത്യുന്നതമായ ലോകത്ത് പോലും ഒരുവരെ ജനിമൃതി ആവർത്തന ചക്രങ്ങളുടെ ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ കഴിയുകയില്ല. എന്നിട്ടും നാം പരിപൂർണതാ സാക്ഷാത്കാരത്തിന്റെ പാത സ്വീകരിക്കുന്നില്ല. അപ്പോ നമ്മുടെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ എല്ലാവരുടെയും ടാർഗറ്റ് ഓഫ് ലൈഫ് ശരിക്കും എന്താണ്? വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഈ എന്താ പറയാ അനിത്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ ദുഃഖാലയം അശാശ്വതം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര് അല്ലെ. അനിത്യമാണ്. ഇതൊരിക്കലും പെർമനന്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് അല്ല. അപ്പൊ ഇവിടെ നിന്ന് തിരിച്ചു പോകുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ടാർഗറ്റ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത്. എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ മറന്നുപോയി കുറച്ച് പണിഷ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ജയിലിലേക്ക് വന്നാണ് നമ്മൾ എല്ലാവരും അല്ലെ. പക്ഷെ കുറച്ച് നല്ല വീടോ അല്ലെങ്കിൽ നല്ല എന്താ പറയാ സൗന്ദര്യം സമ്പത്ത് ഒക്കെ ഉണ്ടാകുമ്പോ നമ്മൾ അറിയുന്നില്ല അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാറില്ല നമ്മൾ ജയിലിലാണ് എന്നുള്ളത് അല്ലെ. ഇവിടുന്ന് തിരിച്ചു പോകേണ്ടതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് നമ്മൾ ആരും തിരിച്ചറിയാറില്ല. ഈ ജയിലാണ് എന്റെ വീട്, ഇവിടെയാണ് എന്റെ സുഖം, ഇവിടെയാണ് എന്റെ സന്തോഷം എന്ന് കരുതി ഇവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ് നമ്മളൊക്കെ. അപ്പൊ ഇവിടുന്ന് തിരിച്ചു പോകലാണ് നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. പക്ഷെ ആരും അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ബ്രഹ്മലോകം മുതലുള്ള അത്യുന്നതായ ലോകത്ത് പോലും ഒരുവന് ജനിമൃതി ആവർത്തന ചക്രങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ മാത്രമല്ല, ഏത് നമ്മൾ സ്വർഗത്തിൽ പോയാലും നമ്മൾ തിരിച്ചു പറഞ്ഞ അല്ലെ ക്ഷീണേ പുണ്യ മർത്യലോകം ദിശന്തി. അപ്പൊ പിന്നെ എവിടെയാണ് നമുക്ക് ശാശ്വതമായ സ്ഥലമുള്ളത്? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ട കാര്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പരിപൂർണതയുടെ സാക്ഷാത്കാര പാത ഒരുവനെ എല്ലാവിധ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രനാക്കുന്നു. അപ്രകാരം ഒരുവൻ ആത്മീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ സർവദാ യോഗ്യനായി തീരുന്നു. ആകയാൽ പരിപൂർണതയുടെ സാക്ഷാത്കാരത്തിന് ഭൗതികമായി ദരിദ്രരായവർ ഭൗതികമായി സമ്പന്നരായവരെക്കാൾ ശ്രേഷ്ഠരായ പരീക്ഷാർത്ഥികളാകുന്നു. അപ്പോ നമുക്ക് പരിപൂർണത നേടാനായിട്ട് അല്ലെങ്കിൽ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള ഒരു സ്പെഷ്യൽ കാറ്റഗറി ആയിട്ടുള്ളവരാണ് ഭൗതികമായിട്ട് ദരിദ്രരായവർ എന്നാണ് പറയുന്നത്. ഭൗതികമായിട്ട് റിച്ച് ആയിട്ടുള്ളവരെക്കാൾ എന്താണ് ഒന്നുകൂടെ ബെസ്റ്റ് ആണ് ഭൗതികമായിട്ട് ദരിദ്രരായവർ. കാരണം ഇതേ കാര്യം നമ്മളോട് കുന്തി മഹാറാണി കുന്തി സ്തുതിയിൽ പറയുന്നുണ്ട് അല്ലെ. നമോ അകിഞ്ചന വിത്തായ വൃത്തഗുണ വൃത്തയെ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. കുന്തി മഹാറാണിയുടെ സ്തുതിയിൽ പറയുന്നുണ്ട് നമോ അകിഞ്ചന വിത്തായ. അകിഞ്ചന വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നുമില്ലാത്തവന്റെ സമ്പത്താണ് ഭഗവാൻ അല്ലെ. ദരിദ്രനായിട്ടുള്ള ആളുടെ സമ്പത്താണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഭൗതികമായ ദാരിദ്ര്യമുള്ളവര് ഇന്നുകൂടെ സ്പെഷ്യൽ കാറ്റഗറി ആയിട്ട് വരികയാണ്. പരീക്ഷിത് മഹാരാജാവ് ഒരു മഹാഭക്തനും ഭഗവത് ഭക്തനും ഭഗവത് ധാമത്തിൽ അഥവാ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ തക്ക യോഗ്യതയുള്ള ആത്മാർത്ഥതയുള്ള പരീക്ഷാർത്ഥിയുമാകുന്നു. എങ്കിലും ഭൂലോകത്തിന്റെ ചക്രവർത്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഭൗതിക സമ്പത്ത് ആത്മീയ ലോകത്തിലെ ഭഗവാന്റെ സന്തത സഹചാരികളിൽ ഒരാളെന്ന അദ്ദേഹത്തിന്റെ ന്യായമായ പദവിയുടെ പരിപൂർണത പ്രാപ്തിക്കുള്ള തിരിച്ചടിയായി ഇപ്പൊ തന്റെ സമ്പത്തിനെയൊക്കെ ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്. രാഷ്ട്രീയവും സാമൂഹികവുമായ എല്ലാ ലൗകിക കാര്യങ്ങളിലും വിരക്തിക്ക് ഹേതുവായി മാറിയതിനാൽ ബ്രാഹ്മണ ബാലന്റെ ശാപം വിവേകപൂർവം അല്ലാത്തതെങ്കിൽ പോലും ഒരു അനുഗ്രഹമാണെന്ന് ഭഗവത് ഭക്തനായ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഹരേ കൃഷ്ണ.
രാഷ്ട്രീയവും ഭഗവത് ഭക്തനാകയാൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ശമീക ഋഷിയും ഈ സംഭവത്തിൽ പശ്ചാത്തപിച്ച ശേഷം രാജാവിന് ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാൻ സ്വയം സജ്ജനാകാനായി തന്റെ കർത്തവ്യം എന്ന നിലയിൽ ഈ വൃത്താന്തം രാജാവിനെ അറിയിച്ചു. അപ്പോ ശമീക മഹർഷി തന്നെയാണ് രാജാവിനെ ഈ വൃത്താന്തം അറിയിച്ചത്. അതായത് ആ ചെറിയ ഒരു തെറ്റായ പ്രവൃത്തിക്ക് തന്റെ കുട്ടി തെറ്റായ, അതായത് വളരെ അഹങ്കാരത്തോടുകൂടി വളരെ തെറ്റായ ഒരു പ്രവൃത്തിയാണ് ആ കുട്ടി ചെയ്തതെന്ന് ശമീക മഹർഷിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. എങ്കിലും അത് രാജാവിനെ അറിയിക്കുക എന്നുള്ള കർമ്മം അതും അദ്ദേഹം ചെയ്തു എന്നാണ് പറയുന്നത്. വിഡ്ഢിയായ തന്റെ പുത്രൻ ശൃംഗി തേജസ്വിയായ ബ്രാഹ്മണ ബാലനെങ്കിലും നിർഭാഗ്യവശാൽ നിരുത്തരവാദിയായി രാജാവിനെ ശപിച്ചുകൊണ്ട് അവന്റെ ആത്മീയ ശക്തിയെ ദുരുപയോഗം ചെയ്തു. രാജാവ് നിർജീവമായ സർപ്പത്തെ ഋഷിക്ക് മാലയായി അണിയിച്ചത് മൃത്യുശാപം നൽകത്തക്ക വിധം അത്രയ്ക്കും ഗൗരവമായ തെറ്റായിരുന്നില്ല. എന്നാൽ ശാപത്തെ പിൻവലിക്കാൻ ഒരു മാർഗവുമില്ലാത്തതിനാൽ ഒരാഴ്ചക്കകം മൃത്യുവിനെ വരിക്കാൻ സ്വയം തയ്യാറാകണമെന്ന്, മരണം വരിക്കാൻ സ്വയം സജ്ജനാകണമെന്ന് രാജാവിനെ അറിയിച്ചു. അപ്പോൾ ആ കുട്ടി ശപിച്ചാൽ അത് ഫലിക്കും എന്നുള്ളത് ശമീക മഹർഷിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം രാജാവിനെ അങ്ങനെ അറിയിച്ചു. ഇനി ഒരാഴ്ചക്കുള്ളിൽ മരിക്കാൻ തയ്യാറാവേണ്ടതുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാണ്. അത് വളരെ തെറ്റായ പ്രവൃത്തിയാണ് തന്റെ മകൻ ചെയ്തതെങ്കിലും അതിനെ പിൻവലിക്കാൻ നിവൃത്തിയില്ല. കാരണം ആ കുട്ടി തേജസ്വിയായ ബ്രാഹ്മണ ബാലനാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ കുട്ടിക്ക് എന്തുണ്ടായി? അഹങ്കാരം ഉണ്ടായി പോയി പെട്ടെന്ന്. പക്ഷെ ആ കുട്ടിയുടെ ആ ഒരു പ്രവൃത്തി കൊണ്ട് എന്താ ചെയ്തിരിക്കുന്നത് ഇവിടെ? അവന്റെ ആത്മീയ ബലം ദുരുപയോഗം ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആ തപശക്തി ഇല്ലാണ്ടാവുക ചെയ്യും. ശരിക്കും നല്ല തപശ്ചര്യ ഉള്ള ഒരു വ്യക്തി ഇതുപോലെ ആരെങ്കിലും ശപിക്കാൻ വേണ്ടി തന്റെ തപശ്ചര്യ ഉപയോഗിക്കുകയാണെങ്കിൽ അയാളുടെ തപസ്സിന്റെ ബലം കൊണ്ട് അത് സംഭവിക്കും. പക്ഷെ അയാളുടെ തപശ്ചര്യയുടെ ആ ഗുണം, ആ ക്വാളിറ്റി അയാളിൽ നിന്ന് നഷ്ടപ്പെടുകയാണ് ചെയ്യുക. ആ വ്യക്തിക്കും ഒരു നഷ്ടം സംഭവിക്കും. ശമീക ഋഷിയും പരീക്ഷിത് മഹാരാജാവും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരായിരുന്നു. ഇരുവരും മരണത്തെ ഭയപ്പെട്ടിരുന്നില്ല. പരീക്ഷിത് മഹാരാജാവ് ക്ഷമയാചിക്കുവാൻ മുനിയുടെ പക്കലേക്ക് പോകാമായിരുന്നു. പരീക്ഷിത് മഹാരാജാവിന് ക്ഷമയാചിക്കുവാൻ മുനിയുടെ പക്കലേക്ക് പോകാമായിരുന്നു. എന്നാൽ രാജാവിന്റെ ആസന്നമായ മൃത്യുവിനെ കുറിച്ചുള്ള സന്ദേശം അത്യന്തം പശ്ചാത്താപത്തോടെ ഋഷി അറിയിക്കുകയാൽ മുനിയുടെ സമക്ഷം ചെന്ന് ക്ഷമാപണം നടത്തി അദ്ദേഹത്തെ അപമാനിക്കാൻ രാജാവ് ആഗ്രഹിച്ചില്ല. ആസന്നമായ മരണത്തെ അഭിമുഖീകരിക്കുവാൻ രാജാവ് സ്വയം തയ്യാറെടുത്തു. മാത്രവുമല്ല ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള മാർഗവും അദ്ദേഹം കണ്ടെത്തി. ഇപ്പോ ശമീക മഹർഷി മരണത്തിന് തയ്യാറാവാനാണ് രാജാവിനെ അറിയിച്ചത്. അപ്പോ തിരിച്ചുപോയി ശമീക മഹർഷിയുടെ അടുത്ത് ക്ഷമാപണം നടത്താനല്ല രാജാവ് തയ്യാറായത്. കാരണം അങ്ങനെ ചെയ്താൽ അത് അദ്ദേഹത്തിന് ഒരു അപമാനമാവും അല്ലെ? കാരണം ഓൾറെഡി അത് ശപിച്ചു കഴിഞ്ഞു, ആ കുട്ടി ശപിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി വീണ്ടും പരീക്ഷിത് മഹാരാജാവ് പോയി മുനിയുടെ പക്കൽ പോയി ക്ഷമാപണം നടത്തിയാൽ അദ്ദേഹത്തിനാണെങ്കിൽ കൊടുത്ത ശാപം പിൻവലിക്കാനും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ അപമാനിക്കണ്ട എന്ന് കരുതി ഭഗവാന്റെ സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള മാർഗം കണ്ടെത്തിയാര്? പരീക്ഷിത് മഹാരാജാവ്. മനുഷ്യജന്മം ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാൻ അല്ലെങ്കിൽ ജനിമൃതി ആവർത്തി നിർഭരമായ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് സ്വതന്ത്രമാകാൻ ഒരുവന് സ്വയം സജ്ജനാകാൻ നൽകുന്ന ഒരവസരമാണ്. ഒരു മനുഷ്യജന്മത്തിന് മാത്രമാണ് നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. കാരണം എന്തുകൊണ്ടാണ്? നമ്മള് മൃഗജീവിതത്തിലാണ് പോകുന്നത്, താഴ്ന്ന തരം യോനികളിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അവർക്ക് വിശേഷ ബുദ്ധിയില്ല. പിന്നെ ഉയർന്ന ഗ്രഹങ്ങളിലാണെങ്കിലോ, സ്വർഗീയ ഗ്രഹങ്ങളില് ഈ ഭൗതികമായ സുഖങ്ങൾ ഇവിടെ തന്നെ കൂടുതലാണ്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാലോ അവിടെ ഇതിലും കൂടുതലാണ്. അപ്പൊ ഈ സുഖലോലുപതയിൽ മുഴുകി നമ്മള് ഭഗവാനെ ആരാധിക്കാൻ മറന്നു പോകും എന്നാണ് പറയുന്നത്. ഇവിടെ ഉള്ളതിനേക്കാൾ വലിയ മറവിയാണ് സ്വർഗീയ ഗ്രഹങ്ങൾ. അവിടെയാണെങ്കിൽ ആയുസ് കൂടുതലാണ്, പെട്ടെന്ന് മരണം പിടിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും? വേണ്ട, ഇന്ന് കഴിയട്ടെ പറഞ്ഞ് സുഖിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ഭൗതിക ലോകത്താണ് നമുക്ക് കുറച്ച് ആയുസേ ഉള്ളൂ എങ്കിലും ആ കുറച്ച് സമയം കൊണ്ട് നമുക്ക് വളരെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും ഭഗവാനെ വേഗത്തിൽ തൃപ്തിപ്പെടുത്താനും പറ്റുന്ന ഒരു അവസരമാണ്. പ്രത്യേകിച്ചും കലികാലത്തിൽ കൂടുതലും അല്ലെ, വളരെയധികം കലഹമുള്ള ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉള്ള ഒരു സമയമാണ് കലികാലം. എങ്കിലും ഈ കലികാലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ഭഗവാന്റെ നാമം ജപിച്ചാൽ തന്നെയും നമുക്ക് ഭഗവാന്റെ നാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള അവസരം കിട്ടും എന്നുള്ളതാണ്. ആകയാൽ വർണ്ണാശ്രമ വ്യവസ്ഥിതിയിൽ ഓരോ സ്ത്രീയും പുരുഷനും ഈ സവിശേഷ ഉദ്ദേശത്തിനായി പരിശീലിപ്പിക്കപ്പെടുന്നു. അന്യഥ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥിതി സനാതന ധർമ്മം എന്നും അഥവാ ശാശ്വതമായ നിയോഗമെന്നും അഥവാ അനശ്വരമായ ജീവനോപായം എന്നും അറിയപ്പെടുന്നു. വർണ്ണാശ്രമ ധർമ്മം ഒരു വ്യക്തിയെ പരമപുരുഷനിലേക്ക് മടങ്ങി ചെല്ലുന്നതിന് സ്വയം സജ്ജനാക്കുന്നു. അപ്പോൾ ഈ വർണ്ണാശ്രമ ധർമ്മം ഒരു വ്യക്തിയെ നിയന്ത്രിതമായ രീതിയിൽ എല്ലാ ഇന്ദ്രിയ സുഖങ്ങളും അനുഭവിക്കാൻ അനുവദിക്കുന്നു. ആ അനുവദിച്ചുകൊണ്ട് തന്നെ ഭഗവാന് സേവനം ചെയ്യാനും ഭഗവത്ധാമത്തിലേക്ക്
തിരിച്ചു പോകാനുള്ള ഒരു ട്രെയിനിങ് ആണ് ഈ വർണ്ണാശ്രമ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്രകാരം ഒരു ഗൃഹസ്ഥാശ്രമി പരിപൂർണ നാനാർജനത്തിനായി വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ച് ആദ്യം വനത്തിലേക്കും പിന്നീട് അനിവാര്യമായ മരണത്തിന് മുമ്പ് സന്യാസം സ്വീകരിക്കാനും അനുശാസിച്ചിരിക്കുന്നു. അപ്പൊ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ഘട്ടം 50 വയസ്സെന്നാണ് പറയുന്നത്. 50 വയസ്സ് വരെ നമ്മൾ ഗൃഹസ്ഥാശ്രമിയായിട്ട് ഇരുന്നാൽ 50 കഴിഞ്ഞാൽ നമ്മൾ വാനപ്രസ്ഥം സ്വീകരിക്കണം. ഇവിടെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വാനപ്രസ്ഥം ഒന്നും സ്വീകരിക്കാൻ സാധിക്കില്ല, അല്ലെ? കാട്ടിലേക്ക് പോകാനൊന്നും സാധിക്കില്ല. പക്ഷെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വിരക്തി നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള ശാസ്ത്രങ്ങൾ പഠിക്കുക, ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ പഠിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നുകൊണ്ട് വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. പരീക്ഷിത് മഹാരാജാവ് ഭാഗ്യവാനായിരുന്നു. എന്തെന്നാൽ വരാൻ പോകുന്ന അനിവാര്യമായ മരണത്തെക്കുറിച്ച് 7 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞു. അതായത് അനിവാര്യമായ മരണത്തെക്കുറിച്ച് 7 നാൾക്ക് മുൻപ് തന്നെ മുന്നറിയിപ്പ് ലഭിക്കാൻ തക്ക ഭാഗ്യവാനായിരുന്നു പരീക്ഷിത്ത്. ഏവർക്കും മരണം അനിവാര്യമെങ്കിലും സാമാന്യ ജനങ്ങൾക്ക് അഥവാ ഒരു സാധാരണ വ്യക്തിക്ക് അതേക്കുറിച്ച് മുന്നറിവ് ലഭിക്കാറില്ല. മൂഢന്മാർ സുനിശ്ചിതമായ മരണം എന്ന സത്യത്തെ വിസ്മരിക്കുകയും ഭഗവത് സന്നിധിയിലേക്ക് പരമപുരുഷനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന സ്വകർത്തവ്യ നിർവഹണത്തിന് സ്വയം സജ്ജനാകുന്നതിൽ വീഴ്ച വരുത്തുകയും ചെയ്യുന്നു. ഇപ്പോ ഇവിടെ ഭാഗ്യവാനാണ് പരീക്ഷിത് മഹാരാജാവ്. ഐജിൽ കിട്ടിയ ലോട്ടറി തന്നെ, അടിച്ച ലോട്ടറി തന്നെയായിരുന്നു ഈ 7 ദിവസം തനിക്കുണ്ട് എന്നുള്ള അറിവ്, അല്ലെ? ഇനി 7 ദിവസം കഴിഞ്ഞാലേ മരണം വരുള്ളൂ, അല്ലെ? ആ 7 ദിവസം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു സൗഭാഗ്യമല്ല. പരീക്ഷിത് മഹാരാജാവിന് അത്രമാത്രം എന്താണ് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ അത്രയും മുഴുകിയിട്ടുള്ള ആളായിരുന്നു ആര്? പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു നേരത്തെ ഉള്ള ഒരു അറിവ് കിട്ടാൻ ഒരു സാഹചര്യം മാത്രമായി ഈ ശൃംഗിയുടെ ശാപം എന്ന് പറയുന്നത്. നമ്മളെ പോലെയുള്ളവർക്ക് അറിവ് കിട്ടിയാലും നമ്മൾ അത് മൈൻഡ് ചെയ്യില്ല, അല്ലെ? നമ്മൾ ആ സമയം, അതായത് വല്ല ഹാർട്ട് അറ്റാക്കോ എന്തെങ്കിലും വന്നാൽ നമ്മൾ നേരെ പോയി ഹോസ്പിറ്റലിൽ പോയി എങ്ങനെ ആയുസ് വർദ്ധിപ്പിക്കാൻ പറ്റും എന്നാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോ നമ്മൾക്ക് ആ അറിവ് കിട്ടിയാലും നമ്മൾ എന്താണ് അത് ഉപയോഗിക്കില്ല. പക്ഷെ പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് അതൊരു വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമായി എന്ന് പറയുന്നു. മൂഢന്മാർ സുനിശ്ചിതമായ മരണസത്യത്തെ വിസ്മരിക്കുകയും ഭഗവത് സന്നിധിയിലേക്ക് പരമപുരുഷനിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന സ്വകർത്തവ്യ നിർവഹണത്തിന് സ്വയം സജ്ജനാകുന്നതിൽ വീഴ്ച വരുത്തുകയും ചെയ്യുന്നു, അഥവാ സ്വയം സജ്ജനാകുന്നതിനെ അവഗണിക്കുന്നു. അപ്പോൾ നമ്മൾ തന്നെ തയ്യാറാവണം. നമ്മൾ ഒരു പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പഠിച്ചെന്ന് തയ്യാറാവും, അല്ലെ? അപ്പൊ എല്ലാവർക്കും അറിയാം അവസാനം മരണമുണ്ട്, മനുഷ്യനെ ആയിക്കഴിഞ്ഞാൽ മരണമുണ്ട്. പക്ഷെ അതിനൊരു ഫിക്സഡ് ഡേറ്റ് ഇല്ല, അല്ലെ? ഇത്ര ഏജ് കഴിഞ്ഞാൽ മരണം, അല്ലെങ്കിൽ ഇന്ന ഏജിൽ മരണം, അങ്ങനൊന്നുമില്ല. ഏത് സമയത്തും അത് സംഭവിക്കാം. അപ്പോ അതിനൊരു ട്രെയിനിങ് വേണം, അല്ലെങ്കിൽ അതിന് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ആ സമയത്ത് നമ്മൾ ഭഗവാനെ ഓർക്കാൻ, അല്ലെ? എം അന്തകാലേച്ച മാമേവ സ്മരൻ മുക്ത കളേബരം എപ്രയാതി സമദ്ഭാവം യാതിനാസ്യത്ര സംശയ. അപ്പൊ നമ്മൾ ആ മരിക്കുന്ന സമയത്ത് ഭഗവാനെ സ്മരിക്കാനുള്ള ഒരു ട്രെയിനിങ് അത് നമ്മൾ എടുക്കണം എന്ന് ആരും തയ്യാറാവാറില്ല, ആരും ചിന്തിക്കാറുമില്ല. അവരെന്താ ചെയ്യുന്നേ? അവർ അവരുടെ ജീവിതം തിന്നുക, കുടിക്കുക, ക്രീഡകളിൽ ഏർപ്പെടുക, ആനന്ദിക്കുക എന്നീ മൃഗപ്രവണതകളിൽ പാഴാക്കി കളയുന്നു. ബ്രാഹ്മണീയ സംസ്കാരം, ഈശ്വര അവബോധം, ഗോസംരക്ഷണം എന്നിവ പരിത്യജിക്കാനുള്ള പാപനിർഭരമായ ആഗ്രഹമാണ് കലിയുഗത്തിലെ ജനങ്ങൾ അത്തരം നിരുത്തരവാദപരമായ ജീവിതം സ്വീകരിക്കാനുള്ള പ്രധാന കാരണം. അതിന് ഉത്തരവാദി ഭരണകൂടമാണ്. ഈ 3 കാര്യങ്ങളെയും അഭിവൃദ്ധിപ്പെടുത്താനായി ഭരണകൂടം നികുതി ചുമത്തേണ്ടതും അപ്രകാരം മൃത്യുവിന് സജ്ജരാകാനായി മരണത്തെ വരവേൽക്കാനായി ജനതയ്ക്ക് പരിശീലനം നൽകേണ്ടതുമാകുന്നു. അപ്പോ ഇതിനുള്ള തെറ്റ് ഈ ഒരു കാര്യം, അതായത് നമ്മൾ എന്താ ചെയ്യുന്നത്? തിന്നുക, കുടിക്കുക, അങ്ങനെയുള്ള മൃഗീയ കാര്യങ്ങൾ, തിന്നുക, കുടിക്കുക, ക്രീഡകളിൽ ഏർപ്പെടുക, ആനന്ദിക്കുക, ഇതാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? ഒരിക്കലും നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനോ ഭഗവത് സംസ്കാരം അല്ലെങ്കിൽ ബ്രാഹ്മണീയ സംസ്കാരം, ഗോസംസ്കാരം ഇതിനൊന്നും ഡെവലപ്പ് ചെയ്യാനോ ഒന്നും നമ്മൾ ചിന്തിക്കാറില്ല. ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാൻ ആർക്കും താല്പര്യമില്ല. പക്ഷെ ഇതിന്റെയൊക്കെ കാരണക്കാര് ഗവൺമെന്റ് ആണെന്നാണ് പറയുന്നത്. കാരണം അവര് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അമിതമായിട്ടുള്ള നികുതി ഈടാക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു. ഇത്തരത്തില് നമ്മൾ അനാവശ്യമായിട്ട് പല കാര്യങ്ങളിലും എൻഗേജ് ചെയ്യുന്നതിന് വലിയ നികുതി ഏർപ്പാട് ചെയ്യണം എന്നാണ് പറയുന്നത്. എന്നിട്ട് ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കേണ്ടത് ഗവൺമെന്റിന്റെ ജോലിയാണ് എന്നാണ് ശ്രീ പ്രഭാതൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അങ്ങനെ ചെയ്യുന്ന രാജ്യം ഒരു യഥാർത്ഥ ക്ഷേമ രാഷ്ട്രമാകുന്നു. ഇന്ത്യ മഹാരാജ്യം ഉത്തമ ഭരണാധിപനായ പരീക്ഷിത് മഹാരാജാവിന്റെ ദൃഷ്ടാന്തങ്ങളെ തീർച്ചയായും പിന്തുടരണം. അത് മാനവ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായ ദൈവരാജ്യം അഥവാ
ഭഗവത്ധാമത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ലൗകികതയിൽ അധിഷ്ഠിതമായ മറ്റു രാഷ്ട്രങ്ങളെ അനുകരിക്കുന്നതിനേക്കാൾ അത്യന്തം ശ്രേഷ്ഠതരമാണ്. ഭാരതീയ സംസ്കാരത്തിലെ ആദർശ പുരുഷന്മാരുടെ അധപതനം ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തുള്ള പൗരജീവിതത്തിന്റെ അധപതനത്തെ വഴിയൊരുക്കി. അപ്പോ ഇവിടെ പറയുന്ന എന്താണ്? പരീക്ഷിത് മഹാരാജാവിനെ പോലെയുള്ള രാജാക്കന്മാരായിരിക്കണം നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഇന്ത്യയിലെങ്കിലും ഇത് കൊണ്ടുവരണം. കാരണം ഇന്ത്യ ഇതിലൊക്കെ പേരുകേട്ട രാജ്യമാണ് അല്ലെ. ഇതുപോലെ പരീക്ഷിത് മഹാരാജാവിനെ പോലെയുള്ള രാജാക്കന്മാരൊക്കെ ഉണ്ടായിട്ടുള്ളത് ഭാരതത്തിലാണ്. അതുപോലെ ഭഗവാന്റെ അവതാരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ ഭാരതഭൂമിയിലാണ്. അപ്പൊ അങ്ങനെയുള്ള നമുക്ക് ആ ഒരു സനാതന സംസ്കാരം അത് നമ്മളിവിടെ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നാണ് ശിലപ്രഭാതർ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപതരൂപേശ്ച कृपा सिंधुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्व श्री कृष्ण। हरे कृष्ण जय श्री राम माता जी।